ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് ടു മാത്സിലെ ഫിഫ്ത്ത് ചാപ്റ്ററായ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിലെ എക്സസൈസ് 5.5 ആണ്. അതിലെ ആദ്യത്തെ 5 ക്വസ്റ്റ്യൻസ് നമുക്ക് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്ക് എല്ലാം ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പൊ നമ്മൾ എന്താ പഠിച്ചത്, നമുക്ക് ഇതുപോലെ ഫംഗ്ഷൻ തരികയാണെങ്കിൽ നമ്മളതിനെ ലോഗരിഥമിക് എടുത്തിട്ട് വേണം നമ്മളതിനെ ഡിഫറൻഷ്യേഷൻ ചെയ്യാനായിട്ട്, അതിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ ആദ്യം തന്നിരിക്കണേ നമ്മൾ ലെറ്റ് വൈ ഇസ് ഈക്വൽ ടു കോസ് എക്സ് ഇൻറ്റു കോസ് 2x ഇൻറ്റു കോസ് 3x എന്ന് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ലോഗ് നമ്മൾ രണ്ട് സൈഡിൽ എടുക്കണം. ടേക്കിംഗ് ലോഗ് ഓൺ ബോത്ത് സൈഡ്സ്, ടേക്കിംഗ് ലോഗരിഥം അല്ലെങ്കിൽ ലോഗ് ഓൺ ബോത്ത് സൈഡ്സ്, ഷോർട്ടാക്കി നമ്മൾ ലോഗ് എന്ന് പറയാണ്. ബോത്ത് സൈഡ്സ് വി ഗെറ്റ് എന്ത് വരും നമുക്ക്, ലെഫ്റ്റ് സൈഡിൽ എന്ത് വന്നു, ലോഗ് വൈ ഇസ് ഈക്വൽ ടു ലോഗ് ഓഫ് എന്ത് വരും, കോസ് എക്സ് ഇൻറ്റു കോസ് 2x ഇൻറ്റു കോസ് 3x എന്ന് വരും, വിച്ച് ഇസ് ഈക്വൽ ടു. ആദ്യം നമുക്ക് ഇതിനൊന്ന് അറേഞ്ച് ചെയ്യണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ലോഗിന്റെ പ്രോപ്പർട്ടിയിലെ ലോഗ് എ ഇൻറ്റു ബി എന്ന് പറയുന്നത്, ലോഗ് ലോഗ് ഓഫ് എ ഇൻറ്റു ബി ഇസ് ഈക്വൽ ടു എന്താണ്, ലോഗ് എ പ്ലസ് ലോഗ് ബി എന്നാണ്. അതുപോലെ ലോഗ് എ ബൈ ബി ആണെങ്കിൽ ലോഗ് എ മൈനസ് ലോഗ് ബി വരും. അപ്പൊ നമുക്കിത് എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ലോഗ് കൊടുക്കുന്ന സമയത്ത് ഇതിന് നമുക്ക് ലോഗ് കോസ് എക്സ് പ്ലസ് ലോഗ് കോസ് 2x പ്ലസ് ലോഗ് കോസ് 3x എന്ന് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഡിഫറൻഷിയേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു x ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ് ലോഗ് y എന്ന് പറയുമ്പോൾ എന്താണ്, 1/y അല്ലെ, ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് നമുക്കറിയാം 1/x ആണെന്ന്. അതുപോലെ ലോഗ് വൈയുടെ 1/y ആണ്, പക്ഷെ നമ്മൾ എക്സിലാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യണേ അല്ലെ, വിത്ത് റെസ്പെക്ട് ടു എക്സ് ആണ്. അതുകൊണ്ട് ഇതിന്റെ കൂടെ എന്തും കൂടി എഴുതണം, ഡി വൈ ബൈ ഡി എക്സും കൂടി എഴുതണം. അത് എഴുതാൻ മറന്നു പോകരുത്. വിച്ച് ഇസ് ഈക്വൽ ടു, ഇത് ഓരോന്നായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ലോഗ് കോസ് എക്സ് എന്ന് പറയുന്നത് എന്താണ്, അപ്പൊ ലോഗ് എക്സ് എക്സിന്റെ സ്ഥാനത്ത് ഒരു കോസ് എക്സ് ഉണ്ട് മാത്രം. അപ്പൊ 1/x എഴുതുന്നോടത്ത് നമ്മൾ 1/cosx എന്ന് എഴുതി. ഇനി എന്തും കൂടി ചെയ്യണം, അതിന്റെ ഒപ്പം കോസ് എക്സിന്റെ ഡെറിവേറ്റീവ്, കോസ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്, മൈനസ് സൈൻ എക്സ്. അതോടുകൂടി അത് അവസാനിച്ചു. ഇനി പ്ലസ് ലോഗ് കോസ് 2x, ഇതേപോലെ തന്നെ എന്ത് വരും, 1/cos 2x വരും അല്ലെ, ഇൻറ്റു ഇനി ലോഗിന്റെ കഴിഞ്ഞു, ഇനി കോസ് 2x ന് എന്താണ്, മൈനസ് സൈൻ 2x. ഇനി കോസിന്റെ കഴിഞ്ഞു എന്തുണ്ട്, 2x ഉണ്ട്, 2x ന് എന്താണ്, ഇൻറ്റു 2. പ്ലസ് ഇനി ലോഗ് കോസ് 3x എന്ത് വരും, 1/cos 3x ഇൻറ്റു ഇനി കോസ് 3x ന് എന്ത് വരും, മൈനസ് സൈൻ 3x. ഇനി 3x എന്ത് വരും, 3 വരും. അപ്പൊ അത്രയും ചെയ്യാൻ മറക്കരുത്. ഇനി 1/y dy/dx ഇസ് ഈക്വൽ ടു, ഇതിനൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് എഴുതണ്ടേ, എന്ത് വരും, മൈനസ് സൈൻ എക്സ് ബൈ കോസ് എക്സ് അല്ലെ, നമ്മുടെ ആദ്യത്തെ ടേം. ഇനി അടുത്ത ടേം എന്ത് വരും, മൈനസ് 2 sin 2x ബൈ കോസ് 2x മൈനസ് 3 sin 3x ഡിവൈഡഡ് ബൈ കോസ് 3x. ഇങ്ങനെ നമുക്ക് കിട്ടി അല്ലേ. അപ്പൊ ഇതിൽ നിന്ന് dy/dx ആണ് നമുക്ക് ആവശ്യമുള്ളത്. dy/dx ഇസ് ഈക്വൽ ടു ഈ വൈനെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയി, y ഇൻറ്റു മൈനസ് സൈൻ എക്സ് ബൈ കോസ് എക്സ്. ഈ മൈനസിനെ നമുക്ക് എല്ലാത്തിനും കോമൺ ആയിട്ട് പുറത്തേക്ക് എടുക്കാം കേട്ടോ, കാരണം എല്ലാത്തിനും മൈനസ് അല്ലേ. അപ്പൊ മൈനസ് കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്തു. ഇനി സൈൻ എക്സ് ബൈ കോസ് എക്സ് എന്ന് പറയുന്നത് എന്താണ്, ടാൻ എക്സ്. ഈ മൈനസ് നമ്മൾ പുറത്തേക്ക് എടുത്തു, അപ്പൊ ബാക്കി ഇനി അവിടെ പ്ലസ് ആണ്, 2 ഇൻറ്റു. അതുപോലെ സൈൻ 2x ബൈ കോസ് 2x എന്താണ്, ടാൻ 2x. പിന്നെ ഈ ഇവിടെ പ്ലസ് വന്നു, 3 സൈൻ 3x ബൈ കോസ് 3x ടാൻ 3x. കണ്ടോ, ഇനി നമുക്ക് എന്ത് ചെയ്യാനുള്ളതാണ്, നമ്മുടെ ലാസ്റ്റ് നമുക്ക് dy/dx ഇസ് ഈക്വൽ ടു മൈനസ് ഈ വൈ നമ്മൾ എന്തെടുത്തത്, ലെറ്റ് വൈ ഇസ് ഈക്വൽ ടു കോസ് എക്സ് ഇൻറ്റു കോസ് 2x ഇൻറ്റു കോസ് 3x. ആ വൈക്ക് ആ വാല്യൂ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കിട്ടിയും, മൈനസ് വൈയുടെ സ്ഥാനത്ത് കോസ് എക്സ് ഇൻറ്റു കോസ് 2x ഇൻറ്റു കോസ് 3x, ബ്രാക്കറ്റിന്റെ ഉള്ളിൽ എന്തുണ്ട്, ടാൻ എക്സ് പ്ലസ് 2 tan 2x പ്ലസ് 3 tan 3x. അപ്പൊ അങ്ങനെ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഈസി ആയിട്ട് തന്നെ ഇതിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിച്ചു. അപ്പൊ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് തന്നിരിക്കുന്നത് നമുക്ക് y ഇസ് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് തന്നെ അത് എടുക്കാം. y ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് x മൈനസ് 1 ഇൻറ്റു എക്സ് മൈനസ് 2 ഡിവൈഡഡ് ബൈ x മൈനസ് 3 ഇൻറ്റു എക്സ് മൈനസ് 4
ഇൻറ്റു എക്സ് മൈനസ് ഫൈവ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ഉപയോഗിക്കുക, നമ്മൾ ഈ ഒരു മെത്തേഡാണ് അത്, രണ്ടെണ്ണത്തിന്റെയും നമ്മൾ ലോഗരിതമിക് എടുത്തിട്ട് പിന്നെ നമ്മളത് ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ലോഗരിതം കാണുന്നതിന് മുമ്പ് ഈ റൂട്ട് എന്നുള്ളത് നമുക്ക് റേസ് ടു 1/2 എന്ന് എഴുതി കൂടെ. വൈ സീക്വൽ ടു എക്സ് മൈനസ് 1 ഇൻറ്റു എക്സ് മൈനസ് 2 ഡിവൈഡഡ് ബൈ എക്സ് മൈനസ് 3 ഇൻറ്റു എക്സ് മൈനസ് 4 ഇൻറ്റു എക്സ് മൈനസ് 5 ഓൾ റേസ് ടു 1/2 എന്ന് എഴുതി. റൂട്ടിന് പകരം 1/2, കാരണം നമ്മൾ ലോഗ് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ടേക്കിംഗ് ലോഗ് ഓൺ ബോത്ത് സൈഡ്, അല്ലെങ്കിൽ ലോഗരിതം ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ്, നമുക്ക് എന്ത് കിട്ടി, ലോഗ് വൈ അല്ലെ, ഇവിടെ ലോഗ് വൈ ഇസ് ഈക്വൽ ടു ഇവിടെ എന്ത് വരും, ലോഗ് എക്സ് മൈനസ് 1 ഇൻറ്റു എക്സ് മൈനസ് 2 ഡിവൈഡഡ് ബൈ എക്സ് മൈനസ് 3 ഇൻറ്റു എക്സ് മൈനസ് 4 ഇൻറ്റു എക്സ് മൈനസ് 5 ഓൾ റേസ് ടു 1/2. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഈ ലോഗിനൊന്ന് അറേഞ്ച് ചെയ്ത് എഴുതിയിട്ട് നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ലോഗ് വൈ ഇസ് ഈക്വൽ ടു ലോഗ് എക്സ് റേസ് ടു 1/2, അല്ലെങ്കിൽ ലോഗ് എക്സ് റേസ് ടു എന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് വരും, ഈ 1/2 നമുക്ക് ഇവിടെ ആദ്യം വരും, കണ്ട ഏത് പവറാണ് ഈ ആ പവർ ഇങ്ങോട്ട് വരും, അത് ഇൻറ്റു ലോഗ് ഈ സംതിങ് ഇതാണ് വരിക. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം, ലോഗ് എ ഇൻറ്റു ബി ഡിവൈഡഡ് ബൈ സി ഡി ഇ പോലെ. അപ്പൊ ലോഗ് എ ബി നമ്മൾ എങ്ങനെ എഴുതാന്ന് പറഞ്ഞു, ലോഗ് എക്സ് മൈനസ് 1, അപ്പൊ ഈ 1/2 എല്ലാത്തിനും കൂടിയിട്ടുള്ളത്, അപ്പൊ വലിയൊരു ബ്രാക്കറ്റ് കൊടുത്തു, ലോഗ് എക്സ് മൈനസ് 1 ഇതെന്താവും പ്ലസ് ലോഗ് എക്സ് മൈനസ് 2 ആവും അല്ലെ. അതേപോലെ ഡിവിഷൻ ആണ് പറയുന്നത്, നമ്മൾ പറയുന്നത് മൈനസ് ആണെന്ന്. അപ്പൊ മൈനസ് ലോഗ് എക്സ് മൈനസ് 3 മൈനസ് ലോഗ് എക്സ് മൈനസ് 4 മൈനസ് ലോഗ് എക്സ് മൈനസ് 5. ഇത്രയും നമ്മൾ എഴുതി. ഇനി നമുക്ക് ഇതിന്റെ ഡെറിവേറ്റീവ് കണ്ടുപിടിക്കാം. ഡിഫറൻഷിയേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ്, കാണുന്ന പോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ലോഗ് വൈ എന്ന് പറയുമ്പോൾ എന്താണ്, 1/y ഉണ്ട്, കൂടെ ഡിഫറൻഷിയേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ആയതുകൊണ്ട് ഡി വൈ ബൈ ഡി എക്സ് എഴുതണം. ഇറ്റ് ഈസ് ഈക്വൽ ടു ഹാഫ് കോൺസ്റ്റന്റ് ടേം, അത് അവിടെ നിന്നോട്ടെ. ഇനി ഇൻറ്റു ബ്രാക്കറ്റ് ഇടാൻ മറക്കരുത്. ലോഗ് എക്സ് മൈനസ് 1 നമ്മുടെ ലോഗ് എക്സ് പോലെ, അപ്പൊ 1/xന് സ്ഥാനത്ത് എക്സ് മൈനസ് 1, പിന്നെ എക്സ് ആണ് എക്സിന്റെ ഡെറിവേറ്റീവ് നമുക്കറിയാം 1 ആണെന്ന്, അപ്പൊ ഇൻറ്റു 1 വേണമെങ്കിൽ ഇടാം അല്ലെങ്കിൽ അത്ര മതി. പ്ലസ് ലോഗ് എക്സ് മൈനസ് 2 എന്ത് വരും, 1/x മൈനസ് 2 അല്ലെ. ഇനി വീണ്ടും ഇൻറ്റു എക്സിന്റെ ഡെറിവേറ്റീവ് 1, 2 ആണെങ്കിൽ കോൺസ്റ്റന്റ് ആണെങ്കിൽ നമുക്ക് 0 എന്നറിയാം, അപ്പൊ പിന്നെ അത്രയേ ഉള്ളൂ. മൈനസ് ഇതും അതുപോലെ തന്നെ വരും, 1/x മൈനസ് 3, അതേപോലെ തന്നെ മൈനസ് 1/x മൈനസ് 4 മൈനസ് 1/x മൈനസ് 5. എല്ലാത്തിനെയും 1/x എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തത്. എക്സിന്റെ സ്ഥാനത്ത് എക്സ് മൈനസ് 1 എക്സ് മൈനസ് 2 അങ്ങനെയാണെന്ന് മാത്രം. ഇനി നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ, ഇല്ല. ഈ വൈനെ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. ആ കൊണ്ടുപോകുന്നതിന്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് ആ വൈയുടെ വാല്യൂ കൂടി കൊടുത്തിട്ട് എഴുതാം. നിങ്ങൾ വേണമെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പിൽ ഡി വൈ ബൈ ഡി എക്സ് ഈസ് ഈക്വൾ ടു വൈ ഇൻറ്റു എന്ന് പറഞ്ഞിട്ട് ഇത് എഴുതുക, അല്ലെങ്കിൽ വൈ ബൈ ടു ഇൻറ്റു എന്നിട്ട് വൈയുടെ വാല്യൂ. അപ്പൊ ഞാൻ ഒറ്റയടിക്ക് ചെയ്യാൻ വേണ്ടിട്ട് വൈയുടെ വാല്യൂ ഇപ്പൊ തന്നെ കൊടുക്കുകയാണ്. വൈയുടെ വാല്യൂ എന്തായിരുന്നു, റൂട്ട് ഓഫ് എക്സ് മൈനസ് 1 ഇൻറ്റു എക്സ് മൈനസ് 2 ഡിവൈഡഡ് ബൈ എക്സ് മൈനസ് 3 ഇൻറ്റു എക്സ് മൈനസ് 4 ഇൻറ്റു എക്സ് മൈനസ് 5. പിന്നെന്തുണ്ട്, ഓൾ ഡിവൈഡഡ് ബൈ 2 ഉണ്ട്. അപ്പൊ ഞാനത് 1/2 അവിടെ കോമൺ ആയിട്ട് ഇങ്ങനെ തന്നെ എഴുതി. ഇത് മൊത്തം റൂട്ടിന്റെ ഉള്ളിലാണ്. ഇനി നമ്മുടെ ഇവിടെ എന്തുണ്ട്, നമുക്ക് ഇവിടെ കിട്ടിയ വാല്യൂ 1/2 നമ്മളിവിടെ ഓൾറെഡി എഴുതിയിട്ടോ, 1/x മൈനസ് 1 പ്ലസ് 1/x മൈനസ് 2 പിന്നെ മൈനസ് ആണ്, മൈനസ് 1/x മൈനസ് 3 മൈനസ് 1/x മൈനസ് 4 മൈനസ് 1/x മൈനസ് 5. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. അപ്പൊ ഇങ്ങനെ ചെയ്തപ്പോ കേട്ടോ, ആൻസർ ഒരു വലിയ ആൻസറാ, പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്തപ്പോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞോ, നമ്മൾ ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല, വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തു. ഇത്ര വലിയ ഒരു ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ കണ്ടുപിടിക്കാൻ പറ്റി. നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. വൈ ഇസ് ഈക്വൽ ടു പറയുന്നത് നമ്മൾ എടുക്കുകയാണ്, ലോഗ് എക്സ് റേസ് ടു കോസ് എക്സ്, ലോഗ് എക്സ് റേസ് ടു കോസ് എക്സ് എന്നാണ്. അപ്പൊ ഇതിന് നമുക്ക് എങ്ങനെ ചെയ്യാം, നമുക്ക് ആദ്യം ലോഗരിതം എടുക്കാം അല്ലെ. ടേക്കിംഗ് ലോഗ് ഓൺ ബോത്ത് സൈഡ്സ്, ടേക്കിംഗ് ലോഗ് ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ് എന്ത് കിട്ടി, ലോഗ് വൈ ഇസ് ഈക്വൽ ടു ലോഗ് ഓഫ് ലോഗ് എക്സ് റേസ് ടു കോസ് എക്സ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ അറേഞ്ച് ചെയ്ത് എഴുതാം, ഈ മുകളിൽ പവറൊക്കെ വന്നു കഴിഞ്ഞാൽ താഴത്തേക്ക് വരും അല്ലേ. അപ്പൊ കോസ് എക്സ് ഇൻറ്റു ലോഗ് ഓഫ് ലോഗ് എക്സ്, ലോഗ് ഓഫ് ലോഗ് എക്സ്. അപ്പൊ ഇവിടെ നോക്കിയേ, നമുക്ക് രണ്ട് ഫംഗ്ഷൻ പോലെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിത് ഡിഫറൻഷിയേറ്റ് ചെയ്യാം. നമ്മൾ അറേഞ്ച് ചെയ്ത് എഴുതി, ഡിഫറൻഷിയേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ് ലോഗ് വൈയുടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 1/y
ഡി വൈ ബൈ ഡി എക്സ് വരും, വിച്ച് ഈസ് ഈക്വൽ ടു ഇനി എന്താണ്, കോസ് എക്സ് ഒരു ഫംഗ്ഷൻ, ലോഗ് ഓഫ് ലോഗ് എക്സ് വേറൊരു ഫംഗ്ഷൻ. അപ്പൊ നമുക്ക് യു ഇൻറ്റു വി നമ്മുടെ പ്രോഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണം. അപ്പൊ പ്രോഡക്റ്റ് റൂൾ എന്താ പറയുക, ഡി ബൈ ഡി എക്സ് ഓഫ് യു വി ഇസ് ഈക്വൽ ടു ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻറ്റു ഡെറിവേറ്റീവ് പ്ലസ് ഫസ്റ്റ് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ് ഇൻറ്റു വി. ഇത് ഏത് വേണി എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഇതാണ് നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് കോസ് എക്സ് അങ്ങനെ നിർത്താം. കോസ് എക്സ് ഇൻറ്റു ലോഗ് ഓഫ് ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് ഉണ്ടാ. അപ്പൊ ഈ ലോഗ് എക്സ് നമ്മളൊരു എക്സ് ആയിട്ട് എടുക്കുക. അപ്പൊ ലോഗ് എക്സ് എന്ന് പറയുമ്പോൾ വൺ ബൈ എക്സ് ഇൻറ്റു വീണ്ടും ലോഗ് എക്സിന് എന്ത് വരും, വൺ ബൈ എക്സ് വരും അല്ലെ. വൺ ബൈ ലോഗ് എക്സ് വരും ആദ്യത്തെ ലോഗ് എക്സ്. അപ്പൊ ലോഗ് എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ ലോഗ് എക്സ് ആണ്. അപ്പൊ വൺ ബൈ ലോഗ് എക്സ് ഇൻറ്റു വീണ്ടും ലോഗ് എക്സിന്റെ വൺ ബൈ എക്സ് വരും. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ അത് ആദ്യത്തെ പ്ലസ്. ഇനി എന്ത് ചെയ്യണം, ലോഗ് ഓഫ് ലോഗ് എക്സ് അതേപോലെ എഴുതുക. ലോഗ് ഓഫ് ലോഗ് എക്സ് ഇൻറ്റു കോസ് എക്സിന് എന്താണ്, മൈനസ് സൈൻ എക്സ്, വിച്ച് ഈസ് ഈക്വൽ ടു നമുക്ക് എന്ത് കിട്ടി, ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു വൈ. നമുക്ക് ആദ്യം തന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. വൈ ഇൻറ്റു ഇവിടെ എന്ത് കിട്ടി, കോസ് എക്സ് ഡിവൈഡഡ് ബൈ എക്സ് ലോഗ് എക്സ് അല്ലെ. ഇവിടെ ഉള്ളത് കോസ് എക്സ് ഡിവൈഡഡ് ബൈ എക്സ് ലോഗ് എക്സ്, പിന്നെ ഇവിടെ ഒരു മൈനസ് ആണ് കാരണം ഈ മൈനസ് സൈൻ എക്സിന്റെ മൈനസ്, പിന്നെ ലോഗ് ഓഫ് ലോഗ് എക്സ് ഡിവൈഡഡ് ബൈ സൈൻ എക്സ്. എന്ത് കിട്ടി, ലോഗ് ഓഫ് ലോഗ് എക്സ് ഡിവൈഡഡ് ബൈ സൈൻ എക്സ് അല്ല കേട്ടോ, അത് സൈൻ ഇവിടെ എഴുതിയപ്പോ അത് സ്റ്റെപ്പ്, ഇതിന്റെ കൂടെ തന്നെയാണ് സൈൻ എക്സ് കേട്ടോ. സൈൻ എക്സ് ന്യൂമറേറ്ററിൽ തന്നെയാണ്, ഞാനിപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പിൽ എഴുതിയപ്പോ പെട്ടെന്ന് ഡിനോമിനേറ്റർ ആണെന്ന് പോലെ തോന്നി. ലോഗ് ഓഫ് ലോഗ് എക്സ് ഇൻറ്റു മൈനസ് സൈൻ എക്സ്. അപ്പം വേണമെങ്കിൽ ഈ ടേം നമുക്ക് ആദ്യം എഴുതാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇറ്റ് ഇസ് ഈക്വൽ ടു ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു നമ്മൾ എന്ത് ചെയ്യണം, വൈക്ക് നമ്മൾ വാല്യൂ കൊടുക്കുക. വൈ എന്തായിരുന്നു, ലോഗ് എക്സ് റേസ് ടു കോസ് എക്സ് അല്ലെ. എന്തായിരുന്നു വൈ, ലോഗ് എക്സ് റേസ് ടു കോസ് എക്സ്. അപ്പൊ അത് കൊടുത്തു. പിന്നെ നമുക്ക് ഇവിടെ കിട്ടിയത് എന്താണ്, കോസ് എക്സ് ഡിവൈഡഡ് ബൈ എക്സ് ലോഗ് എക്സ് മൈനസ് സൈൻ എക്സ് വേണമെങ്കിൽ ആദ്യം എഴുതാം, സൈൻ എക്സ് ഇൻറ്റു ലോഗ് ഓഫ് ലോഗ് എക്സ്. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. ഇനി നമുക്ക് ഫോർത്ത് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. നമ്മുടെ ഫോർത്ത് ക്വസ്റ്റ്യനിൽ നമുക്ക് വൈ എന്ന് പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. വൈ ഈക്വൽ ടു നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ എക്സ് റേസ് ടു എക്സ് മൈനസ് ടു റേസ് ടു സൈൻ എക്സ്. എന്താണ് എക്സ് റേസ് ടു എക്സ് മൈനസ് ടു റേസ് ടു സൈൻ എക്സ്. അപ്പൊ നമുക്കിതിനെ എങ്ങനെ എഴുതാം, വൈ ഇസ് ഈക്വൽ ടു യു മൈനസ് വി. അതായത് നമുക്കിത് രണ്ട് ഫംഗ്ഷൻ ആയിട്ട് നമുക്ക് എടുക്കാം. യു എന്ന് പറയുന്നത് എക്സ് റേസ് ടു എക്സും വി എന്ന് പറയുന്നത് ടു റേസ് ടു സൈൻ എക്സ്. അങ്ങനെ നമ്മൾ രണ്ടായിട്ട് എടുത്ത് ഇതേപോലെ ലോഗരിഥം ഒക്കെ കണ്ടുപിടിച്ചിട്ട് പിന്നെ നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് കൊടുത്താൽ മതി അല്ലേ. അപ്പൊ ആദ്യം നമുക്ക് അപ്പൊ ഡി വൈ ബൈ ഡി എക്സ് എന്ത് കിട്ടും, ഡി വൈ ബൈ ഡി എക്സ് എന്ന് പറയുന്നത് ഡി യു ബൈ ഡി എക്സ് മൈനസ് ഡി വി ബൈ ഡി എക്സ്. അപ്പൊ അങ്ങനെ നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് ഡി യു ബൈ ഡി എക്സും ഡി വി ബൈ ഡി എക്സും കണ്ടുപിടിച്ചിട്ട് ഇതിലെ അപ്ലൈ ചെയ്യാം അല്ലെ. അപ്പൊ യു എന്തായിരുന്നു, യു എന്ന് പറയുന്നത് എക്സ് റേസ് ടു എക്സ്. അപ്പൊ നമ്മൾ ലോഗ് എടുക്കുമ്പോൾ എന്ത് കിട്ടി, ലോഗ് യു ഇസ് ഈക്വൽ ടു ലോഗ് ഓഫ് എക്സ് റേസ് ടു എക്സ് എന്ന് പറയുന്നത് എന്താണ്, എക്സ് നമുക്ക് പവർ പുറങ്ങിട്ടാക്കിയിട്ട് എഴുതാം അല്ലെ. എക്സ് ഇൻറ്റു ലോഗ് എക്സ്, ഇതിനെന്ത് എഴുതാം, എക്സ് ഇൻറ്റു ലോഗ് എക്സ് എന്ന് എഴുതാം. അപ്പൊ നമ്മൾ ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടി, ഡിഫറൻഷിയേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ് ലോഗ് യു ആണ്. അപ്പൊ വൺ ബൈ യു ഡി യു ബൈ ഡി എക്സ് വിച്ച് ഇസ് ഈക്വൽ ടു എക്സ് ലോഗ് എക്സ്. കണ്ടു, അവിടെ പ്രോഡക്റ്റ് റൂൾ നമുക്ക് അപ്ലൈ ചെയ്യണം. അപ്പൊ എക്സ് ഇൻറ്റു ലോഗ് എക്സിന്റെ വൺ ബൈ എക്സ് പ്ലസ് പിന്നെ ലോഗ് എക്സ് എഴുതി, ലോഗ് എക്സ് ഇൻറ്റു എക്സിന്റെ എന്താണ് വൺ കഴിഞ്ഞ. അപ്പൊ അത് അങ്ങനെ എഴുതിയാൽ മതി, ഇതിൽ എക്സും എക്സും ക്യാൻസൽ ആയി പോയി. അപ്പൊ ഡി യു ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു യുവിന് ഇപ്പൊ തന്നെ നമ്മൾ കൊണ്ടുപോവാണേ യു ഇൻറ്റു വൺ പ്ലസ് ലോഗ് എക്സ് വിച്ച് ഇസ് ഈക്വൽ ടു ആ യുവിന്റെ വാല്യൂ കൂടി നമുക്ക് കൊടുത്ത് എഴുതാം. യു എന്തായിരുന്നു, എക്സ് റേസ് ടു എക്സ്. എക്സ് റേസ് ടു എക്സ് ഇൻറ്റു വൺ പ്ലസ് ലോഗ് എക്സ് ആണ് നമുക്ക് എന്ത് കിട്ടിയത്, ഡി യു ബൈ ഡി എക്സ് കിട്ടിയത്. ഇതേപോലെ നമുക്ക് ഡി വിയുടെയും കണ്ടുപിടിക്കാം. വി എന്തായിരുന്നു, ടു റേസ് ടു സൈൻ എക്സ് രണ്ടാമത്തെ ഫംഗ്ഷൻ. അപ്പൊ നമുക്ക് അത് ലോഗ് എടുക്കാം അല്ലെ, ലോഗ് വി ഇസ് ഈക്വൽ ടു ലോഗ് ഓഫ് ടു റേസ് ടു സൈൻ എക്സ്. ഇതിനെങ്ങനെ എഴുതാം, സൈൻ എക്സിന് നമുക്ക് ഇങ്ങോട്ട് എഴുതാം അല്ലെ, സൈൻ എക്സ് ഇൻറ്റു ലോഗ് ടു. എന്ത് കിട്ടി, സൈൻ എക്സ് ഇൻറ്റു ലോഗ് ടു. ഇനി നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഡിഫറൻഷിയേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ് എന്ത് കിട്ടും, ഇവ ലോഗ് വി എന്ന് പറയുന്നത് വൺ ബൈ വി
ഡി വി ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു ഇതിലെ ലോഗ് ടു എന്ന് പറയുന്നത് എന്താ പ്രോഡക്റ്റ് റൂൾ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ലോഗ് ടു എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ് അല്ലെ, ലോഗ് എക്സ് വൈ ഒക്കെ വരുമ്പോഴാണ് ഫംഗ്ഷൻ ആവുക. ലോഗ് ടു ലോഗ് ത്രീ എന്നൊക്കെ പറയുന്നത് വേറെ ഒരു കോൺസ്റ്റന്റ് വാല്യൂ ആണ് ത്രീ ഫോർ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പൊ അതിങ്ങനെ മാറ്റി നിർത്തി സൈൻ എക്സിന്റെ എന്താണ് കോസ് എക്സ്. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് കിട്ടി ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു ബി ഇൻറ്റു എന്താണ് ലോഗ് ടു ഇൻറ്റു കോസ് എക്സ്. ബി എന്ന് പറയുന്നത് എന്താണ് 2 raised to sin x, അല്ലെ 2 raised to sin x into cos x into log 2 എങ്ങനെ വേണമെങ്കിൽ നമുക്ക് എഴുതാം. അപ്പൊ അങ്ങനെ ഡി വി ബൈ ഡി എക്സ് കിട്ടി. ഇനി നമ്മുടെ ഫംഗ്ഷൻ എന്തായിരുന്നു y is equal to u minus v. അപ്പൊ ഡി വൈ ബൈ ഡി എക്സ് ആണ് നമുക്ക് വേണ്ടത് അല്ലെ. ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു എന്താണ് ഡി യു ബൈ ഡി എക്സ് മൈനസ് ഡി വി ബൈ ഡി എക്സ്. അതിൽ ഡി യു ബൈ ഡി എക്സ് നമുക്ക് ഇവിടെ എന്ത് കിട്ടി വെച്ചിട്ടുണ്ട് നമ്മള് x raised to x into 1 plus log x മൈനസ് അല്ലെ ഡി യു ബൈ ഡി എക്സ് മൈനസ് ഡി വി ബൈ ഡി എക്സ്. ഇനി ഇതെന്താ കിട്ടിയത് നമുക്ക് ഡി വി ബൈ ഡി എക്സ് മൈനസ് താഴ്ത്ത് എഴുതുകയാണേ ടു റേസ് ടു സൈൻ എക്സ് ഇൻറ്റു കോസ് എക്സ് ഇൻറ്റു ലോഗ് ടു. ഇതാണ് നമ്മുടെ ഡി വി ബൈ ഡി എക്സ്. അപ്പൊ നമ്മൾ അതിൽ ഇട്ട് കൊടുത്തപ്പോൾ നമുക്ക് ഡി വൈ ബൈ ഡി എക്സ് കിട്ടി. ഇനി നമുക്ക് ഫിഫ്ത് ക്വസ്റ്റ്യനും കൂടി ഡിസ്കസ് ചെയ്തിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഫിഫ്ത് ക്വസ്റ്റ്യൻ വൈ ഇസ് ഈക്വൽ ടു എക്സ് പ്ലസ് ത്രീ ഓൾ സ്ക്വയർ ഇൻറ്റു x plus 4 the whole cube into x plus 5 all raised to 4. അപ്പൊ ഇങ്ങനെയൊക്കെ വലിയ ഫംഗ്ഷൻ കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക നമുക്ക് അതിന്റെ ലോഗരിഥമിക് എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ ടേക്കിംഗ് ലോഗ് ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ് നമുക്ക് എന്ത് കിട്ടി ഇവിടെ ലോഗ് വൈ. ലോഗ് വൈ ഇസ് ഈക്വൽ ടു ലോഗ് ഓഫ് x plus 3 the whole square into x plus 4 the whole cube into x plus 5 the whole raised to 4. നമുക്ക് ഇതിനെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം അല്ലെ. ലോഗ് x plus 3 the whole square ഇത് ഇൻറ്റു മൾട്ടിപ്ലിക്കേഷൻ ആണ് എന്ത് വരും പ്ലസ് വരും പ്ലസ് ലോഗ് x plus 4 the whole cube പ്ലസ് ലോഗ് x plus 5 the whole raised to 4. ഇതിന് വീണ്ടും നമുക്ക് എങ്ങനെ എഴുതാം 2 into log x plus 3 എന്ന് എഴുതാം അല്ലെ പ്ലസ് 3 ഇൻറ്റു ലോഗ് എക്സ് പ്ലസ് 4 പ്ലസ് 4 ഇൻറ്റു ലോഗ് എക്സ് പ്ലസ് 5 എന്ന് എഴുതാം. ഇനി നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാം അല്ലെ. അപ്പൊ അങ്ങനെ അറേഞ്ച് ചെയ്ത് എഴുതിയതിന് ശേഷം നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഡിഫറൻഷിയേറ്റിംഗ് വിത്ത് റെസ്പെക്ട് ടു എക്സ് ഓൺ ബോത്ത് സൈഡ്സ് വി ഗെറ്റ് ഇവിടെ എന്തായിരുന്നു ലോഗ് വൈ. ലോഗ് വൈഡ് എന്താണ് 1 ബൈ വൈ ഇൻറ്റു ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു ഇവിടെ നോക്കിയേ 2 ഇൻറ്റു ലോഗ് എക്സ് പ്ലസ് 3. 2 അങ്ങനെ തന്നെ നിർത്തിയും ലോഗ് എക്സ് പ്ലസ് 3 യുടെ എന്താണ് 1 ബൈ എക്സ് പ്ലസ് 3 പിന്നെ എക്സിന്റെ ഡെറിവേറ്റീവ് 1 ആണ്. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് അത് എഴുതേണ്ട ആവശ്യമില്ല. പ്ലസ് അടുത്തത് എന്താണ് 3 ഇൻറ്റു ലോഗ് എക്സ് പ്ലസ് 4 എന്ന് പറയുമ്പോൾ 1 ബൈ എക്സ് പ്ലസ് 4 പിന്നെ എക്സിന്റെ 1 ആണ്. പ്ലസ് അടുത്തത് എന്താണ് 4 ഇൻറ്റു 1 ബൈ ലോഗ് എക്സ് പ്ലസ് 5 യുടെ എന്താണ് 1 ബൈ എക്സ് പ്ലസ് 5. നമുക്കിവിടെ എന്ത് കിട്ടി ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൽ ടു വൈ ഇൻറ്റു അല്ലെ വൈ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയി. ഇതെന്ത് വന്നു 2 ബൈ എക്സ് പ്ലസ് 3 പ്ലസ് 3 ബൈ എക്സ് പ്ലസ് 4 പ്ലസ് 4 ബൈ എക്സ് പ്ലസ് 5. ഇനി നമുക്ക് ആ വൈയുടെ വാല്യൂ വൈയുടെ വാല്യൂ എന്താണ് ഇതാണ് നമ്മുടെ വൈയുടെ വാല്യൂ അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ആൻസർ ആയി. അതും കൂടി നമ്മൾ കൊടുക്കണം. ഡി വൈ ബൈ ഡി എക്സ് ഇസ് ഈക്വൾ ടു വൈ ഇൻറ്റു അല്ലെ. അപ്പൊ എക്സ് പ്ലസ് 3 ദ ഹോൾ സ്ക്വയർ ഇൻറ്റു x plus 4 the whole square into x plus 5 whole cube x plus 5 the whole raised to 4 into bracket il endana 2 by x plus 3 plus 3 by x plus 4 plus 4 by x plus 5. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ വളരെ ഈസി ആയിട്ട് ഇത് കണ്ടുപിടിച്ചു. അപ്പൊ ആദ്യത്തെ 5 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ആയിട്ട് കാണാം. താങ്ക് യു.